ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഈ ഒരു മാസം കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ഫോൺ എടുത്താൽ മതിയെന്ന് നമ്മൾ ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എത്ര വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യാൻ തുടങ്ങി ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരില്ലേ എന്നൊക്കെ. ശരിയാണ്, പക്ഷെ നമ്മൾ അറിഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മാസം എല്ലാ ബ്രാൻഡുകളും മികച്ച ഒരുപാട് ഫോണുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ടെന്നായിരുന്നു. ആ ഒരു വെയിറ്റിംഗ് എന്തായാലും ഈ മാസം അവസാനം, ഈ 30-ാം തീയതി ആകുമ്പോൾ, ഇന്ന് ആ മാസം അവസാനിക്കാറാകുമ്പോൾ നമുക്ക് സന്തോഷകരമാണ്. നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചതിന് ഒരു അർത്ഥം ഉണ്ടായെന്ന് പറയാം. കാരണം പോക്കോ X3 Pro എന്ന ഫോൺ 20,000-ക്ക് താഴെ ഇതുവരെ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ 860 LPDDR4X റാമും UFS 3.1 സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ആയിട്ട് കിഡിലൻ ഫ്ലാഗ്ഷിപ്പ് സെറ്റപ്പിലാണ്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഈ വീഡിയോ ചെയ്യാനിരിക്കും, എൻ്റെ സുഹൃത്ത് പോൾ എറണാകുളത്ത് വിളിച്ചിട്ട് പറഞ്ഞത് Redmi Note 10 Pro Max ബുക്ക് ചെയ്തൊരു സുഹൃത്ത് അത് തിരിച്ചയച്ചിട്ട് ഈ പോക്കോ X3 Pro എടുക്കാൻ പോവാണെന്നാണ് പറയുന്നത്. കാരണം അത്രയും മികച്ചൊരു സെറ്റപ്പിലാണ് ഈ ഫോൺ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആക്ച്വലി ഈ ഫോണുകൾക്കൊക്കെ എത്രയുണ്ട്, ഒരു മേക്ക് ചെയ്യാനുള്ള കോസ്റ്റ് എത്രയുണ്ടെന്ന് നമുക്ക് സംശയം തോന്നും. അത്രയും നല്ലൊരു സെറ്റപ്പിലാണ് ഇറക്കിയിരിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും അറിയില്ല കേട്ടോ, കാര്യം ഇത് എങ്ങനെയാണ് ഇത് വരാൻ പോകുന്നത്. ഇതിന്റെ യൂസർ റിവ്യൂ കണ്ടു നോക്കിയിട്ട് എടുത്താൽ മതി. സ്പെക് വൈസ് ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു വലിയ ബിൽഡപ്പ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെ അറിയാൻ കഴിഞ്ഞ സ്പെസിഫിക്കേഷൻ വെച്ച് അതിന്റെ കാര്യമായി വിശദമായിട്ട് പറയാം. നേരെ പോക്കോ X3 Pro എന്ന ഫോൺ അവർ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റഡ് ആയ കാര്യം എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൺ 860 എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് പ്രോസസർ വെച്ചുകൊണ്ട് ഈ ഒരു ഫോൺ അവർ 19,000 രൂപയ്ക്കാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഇൻട്രോഡ്യൂസറി പ്രൈസ്, അതായത് ഇപ്പോൾ ഫസ്റ്റ് സെയിലിലെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു 1,000 രൂപ ഡിസ്കൗണ്ട്, ICIC കാർഡിന്മേൽ 1,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്കത് 18,000 രൂപയ്ക്ക് തന്നെ കിട്ടും. സോ 18,000 രൂപയ്ക്ക് സ്നാപ്ഡ്രാഗൺ 860 UFS 3.1 സ്റ്റോറേജ്, വെച്ചാൽ ഫാസ്റ്റസ്റ്റ് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ കാണുന്ന ആ ഒരു ഫാസ്റ്റസ്റ്റ് സ്റ്റോറേജ് സംവിധാനവും അടക്കമാണ് വരുന്നത്. റാം നോക്കിയാൽ LPDDR4X റാം തന്നെയാണ്, അത് യൂഷ്വലി മിഡ് റേഞ്ചിൽ കാണുന്നത് തന്നെയാണ്. ബട്ട് എങ്കിലും ആ റാമും സ്റ്റോറേജും എല്ലാം കൂടി പരിഗണിക്കുമ്പോൾ ഒരു കിഡിലൻ പെർഫോമൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. 6 GB റാം 128 GB സ്റ്റോറേജിന്റെ പ്രൈസ് ആണ് പറഞ്ഞത്. 6 GB റാം 64 അല്ല, 128 GB സ്റ്റോറേജ് തന്നെ ഈ 18,000 രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസിന് അവർ കൊടുക്കുന്നുണ്ട്. ഇത് ഇൻട്രോഡക്ടറി പ്രൈസ് ആണ് പറഞ്ഞത്. ആദ്യത്തെ സെയിലിൽ മാത്രമായിരിക്കും ഈ പ്രൈസ്, പിന്നീട് 19,000 രൂപ തന്നെയായിരിക്കും. സോ 19,000 രൂപയ്ക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ഫോണിൽ വരുന്നത്. സോ നിങ്ങൾ പോക്കോ F2 ഒക്കെ വന്നിട്ട് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ F2 പകരം ഇത് ധൈര്യമായിട്ട് എടുക്കാം. ഇത് തന്നെയാണ് പോക്കോ F2. സോ പോക്കോ X3 Pro ഒരു കിഡിലൻ പെർഫോമൻസ് ലെവലുള്ള ഫോണാണ്. ഇപ്പൊ റെഡ്മി നോട്ട് 10 പ്രോ മാക്സിനേക്കാൾ നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൽ AMOLED ഡിസ്പ്ലേ വിത്ത് 120Hz റിഫ്രഷ് റേറ്റുണ്ട്. അത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയി തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കാം. അതിനേക്കാൾ ആ AMOLED ഡിസ്പ്ലേ എന്നുള്ളൊരു ഘടകം നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ പിന്നെ ഇത് തന്നെയാണ് സൂപ്പർ ആയിരിക്കുക. കാരണം LCD ഡിസ്പ്ലേ വിത്ത് 120Hz റീഫ്രഷ് റേറ്റും ഗോറില്ല ഗ്ലാസ് 6 പ്രൊട്ടക്ഷനും അടക്കമാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് ആർക്കാണ് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ആകാൻ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഗെയിം കളിക്കുന്നവർക്ക് തന്നെയാണ്. ഗെയിം കളിക്കുന്നവർക്ക് കൂടിയ റീഫ്രഷ് റേറ്റും ഹൈ ലെവൽ പെർഫോമൻസും കാര്യങ്ങളും അടക്കം ഒരു കിഡിലൻ സെറ്റപ്പാണ്. 5160mAh ബാറ്ററിക്ക് 33W ഫാസ്റ്റ് ചാർജിംഗ് ആണ് വെച്ചിരിക്കുന്നത്. 5000mAh തന്നെ സഫിഷ്യന്റ് ആണ്. സ്നാപ്ഡ്രാഗൺ 860 എന്ന് പറയുന്ന പ്രോസസ്സർ കൂടിയാണ്. സോ അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫും നല്ല കിഡിലൻ പെർഫോമൻസും നല്ല ഗോറില്ല ഗ്ലാസ് 6 പ്രൊട്ടക്ഷനും 120Hz റീഫ്രഷ് റേറ്റ് ഒക്കെ ഉള്ള LCD ഡിസ്പ്ലേ. സോ കണ്ണും പൂട്ടി വാങ്ങിക്കാൻ വന്നാണ് എനിക്കിതിന്റെ സ്പെക്ക് കാണുമ്പോൾ തോന്നുന്നത്. പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് വെറും സ്പെക്ക് വെച്ചുള്ള എൻ്റെ അഭിപ്രായം മാത്രമാണ്. റിവ്യൂസ് കണ്ടു നോക്കുക. കാരണം പോക്കോ F1 ഒക്കെ വന്നപ്പോൾ ഒരുപാട് പേര് അതിൽ ആ ഇഷ്യൂ ഈ ഇഷ്യൂ പല ഇഷ്യൂസ് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ ഇത് ഒന്ന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. പക്ഷേ എന്താ പറയുക, നമ്മളിപ്പോൾ പറഞ്ഞില്ല, ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സുഹൃത്ത് വിളിച്ചിട്ട് അവൻ റെഡ്മി നോട്ട് 10 പ്രോ മാക്സ് ക്യാൻസൽ ചെയ്തിട്ട് ഇത് വാങ്ങിക്കാൻ പോവാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് സെയിലിൽ തന്നെ ഇത് വാങ്ങിക്കാൻ വേണ്ടി ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴേ റെഡി ആയിക്കഴിഞ്ഞു. നിങ്ങളെങ്ങനെയാണ്, ഓൾറെഡി വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞോ, അതോ റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ചാൽ മതി എന്ന് തീരുമാനിച്ച് നിൽക്കുകയാണ്? ഞാനാണെങ്കിൽ എന്തായാലും ആദ്യം വാങ്ങിക്കും, അത് കഴിഞ്ഞിട്ടേ റിവ്യൂ ഒക്കെ നോക്കുള്ളൂ. ബട്ട് അത് എല്ലാവർക്കും പറ്റിയെന്നതല്ല. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് റിവ്യൂ കണ്ടു നോക്കും. എന്തായാലും ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി ഞാനൊന്ന് പറയാം. ഇതിന്റെ ഡിസ്പ്ലേയിൽ നമുക്ക് വൈഡ് ബാൻഡ് L1 സർട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. HDR10 സപ്പോർട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. സ്റ്റീരിയോ സ്പീക്കർ സംവിധാനമുണ്ട്. സോ ഇയർഫോൺ ഇല്ലാതെയും നിങ്ങൾക്ക് വേണമെങ്കിൽ അത്യാവശ്യം ഗെയിം കളിക്കാം. സ്റ്റീരിയോ സ്പീക്കറിന്റെ സൗകര്യമൊക്കെ ഉണ്ട്. വിഷ്വൽ എക്സ്പീരിയൻസ് ആയാലും നന്നായിരിക്കും, കാരണം സ്റ്റീരിയോ സ്പീക്കറിന്റെ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു 120Hz റീഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ഹൈബ്രിഡ് സിം സ്ലോട്ട് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ 2 SIM അല്ലെങ്കിൽ 1 SIM മെമ്മറി കാർഡും 1 TB വരെ എക്സ്പെൻഡ് ചെയ്യാൻ കഴിയുമെന്നാണ് അറിയുന്നത്. OTG സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ആൻഡ്രോയിഡ് 11 ഇത് വരുന്നത്. 48MP മെയിൻ ക്യാമറ വരുന്നത്. 8MP വൈഡ് ആംഗിൾ ക്യാമറയും 2MP മാക്രോ ലെൻസും 2MP ഡെപ്ത് സെൻസറും 20MP സെൽഫി ക്യാമറയുമാണ് വരുന്നത്. 5160mAh ബാറ്ററിക്കും 33W ഫാസ്റ്റ് ചാർജിംഗ് ആണ്. ഡെപ്ത് ഇതിന്റെ ഒരു തിക്നെസ് എന്ന് പറയുന്നത് 9.4 mm ആണ്. വെയിറ്റ് 213g ആണ് വരുന്നത്. ഇതിന്റെ സെയിൽ ആരംഭിക്കുന്നത് 6-ാം തീയതിയാണ്, April 6-ാം തീയതിയാണ് ഇതിന്റെ സെയിൽ നടക്കുക. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ടൈം നോക്കിക്കൊണ്ട് വെയിറ്റ് ചെയ്യാം. ICIC കാർഡിന്മേലാണ് 1,000 രൂപ ഡിസ്കൗണ്ട്. 6 GB റാം 128 GB സ്റ്റോറേജിന്റെ പ്രൈസ് 19,000 രൂപയാണ്.
ഐ സി ഐ സി കാർഡിന് മേല് 1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ 6-ാം തീയതി നിങ്ങൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാർഡ് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ 18,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഫോൺ വാങ്ങിക്കാൻ സാധിക്കും. കൂടി ഒരു വേരിയന്റ് കൂടിയുണ്ട്, 8 GB RAM, 128 GB സ്റ്റോറേജ്, 21,000 രൂപയാണ് പ്രൈസ്. 6-ാം തീയതി സെയിലിൽ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ഐ സി സി കാർഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് 20,000 രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. സോ സെയിൽ ഡേറ്റും പ്രൈസും അതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഷെയർ ചെയ്യാം. ഞാൻ പറഞ്ഞത് കൂടാതെ നിങ്ങൾ ആരെങ്കിലും ഇതിൽ എന്തെങ്കിലും നെഗറ്റീവ്സ് കണ്ടതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഷെയർ ചെയ്യാം. നമ്മുടെ സുഹൃത്തുക്കൾ കമന്റ് സെക്ഷൻ കൂടി ഒന്ന് പരിശോധിക്കാം. പിന്നെ ഈ പോക്കോയുടെ ഫോണിലേക്ക് ഒരു പ്രത്യേകത, കാരണം ഈ ഒരു സ്നാപ്ഡ്രാഗൺ 860 ഷാവമിയുടെ യു ഐ പലർക്കും അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം ഒരു ഒത്തിരി ലാഗും കാര്യങ്ങളൊക്കെ വരുന്നൊരു യു ഐ ആയിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആൾക്കാർ പരിഗണിച്ച് വരികയാണ്. അത്ര നല്ലൊരു യു ഐ അല്ല. പക്ഷെ ഇതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് പറയാൻ, നമുക്ക് വേണമെങ്കിൽ ഈ ഒരു OS മാറ്റിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും OS ഇടാം. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പൊതുവെ ചെയ്തു വരുന്നു എന്ന് പറയപ്പെടുന്നത് ഓക്സിജൻ OS കയറ്റുകയാണെന്നാണ് പറയുന്നത്. സോ ഇത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വാറണ്ടി ഒന്നും നഷ്ടപ്പെടുന്നില്ല. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാറ്റി ഓക്സിജൻ OS ഇട്ടുകൊണ്ട് നൈസായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഞാനിത് പറഞ്ഞത് ചെയ്യാനല്ല, അങ്ങനെ ചെയ്ത് യൂസ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ധാരാളം പേരുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അത് നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അങ്ങനെ ഒരു സൗകര്യം പോക്കോയുടെ ഫോണുകൾക്കുണ്ട്. വാറണ്ടി നഷ്ടപ്പെടാതെ തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഒന്ന് മൈൻഡിൽ വെക്കുക. എന്തായാലും ഇത് അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മളെ സപ്പോർട്ടും ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.